നാമജപം എല്ലാരും നിർത്തിയില്ലയോ മാതാജി? അവിടുത്തെ നിർത്തി. ഞാൻ ഒന്ന് കേറി നോക്കി, എനിക്ക് ചാൻസേ കിട്ടില്ല. അപ്പൊ ഞാൻ തന്നെ ഇരുന്ന് ചെല്ലി. പിന്നെ അറിയാതെ ിരിക്കുവോ അതാ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഓം കൃഷ്ണ മാതാജി പ്രണാമം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ വേദാന്ത സ്വാമിനിധി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാദി പാശ്ചാത്യ ദേശ. जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंद. हरे कृष्ण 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 हरे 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 राम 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 हरे हरे. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഈശോപനിഷത്ത് ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. അപ്പൊ നമ്മളിന്ന് കൃഷ്ണ പ്രണാമം. നമ്മൾ ഇന്ന് രണ്ടാമത്തെ ബുക്കിലേക്ക് കടക്കാണ്. ഉപദേശാമൃതം നമ്മൾ പഠിച്ചു. 11 ഉപദേശങ്ങൾ നമ്മൾ കണ്ടു രൂപഗോസ്വാമിയുടെ. അത് നമ്മൾ പഠിക്കുകയും ചെയ്തു. ഇനി നമ്മൾ കുറച്ച് പ്രാക്ടിക്കലി നമ്മൾ ചെയ്ത് വരെയും വേണം നമുക്ക്, അല്ലെ. ഇനി അടുത്ത ബുക്കാണ് നമ്മുടെ ഈശോപനിഷത്ത്. ഒരു ഉപനിഷത്താണ് നമ്മൾ തുടങ്ങുന്നത്. ഈശോവാസ ഉപനിഷത്ത് എന്നും പറയും, ഈശോപനിഷത്ത്. ഇതാണ് നമ്മുടെ പുസ്തകം. ചെറിയൊരു ബുക്കാണ് ഇതും. ഉപദേശാമൃതം പോലെ തന്നെ വളരെ ചെറിയൊരു പുസ്തകമാണിത്. ഇതില് മന്ത്രങ്ങളാണ്. ഇതിൽ ഉപദേശം എന്നല്ല നമ്മൾ പറയുന്നത്. ഇതിൽ എന്താണ്? മന്ത്രങ്ങളാണ് ഇതിൽ പറയുന്നത്. 18 മന്ത്രവും ഒരു ധ്യാന മന്ത്രവും കൂടിയിട്ട് 19 മന്ത്രമാണ് നമുക്ക് ഇതിൽ പഠിക്കാനുള്ളത്. മന്ത്രങ്ങളാണിത്. ഉപനിഷത്താണല്ലോ, അപ്പൊ കുറച്ച് അങ്ങനത്തെ. പക്ഷെ എളുപ്പാണ്. ഉപദേശാമൃതത്തിനേക്കാളും കുറച്ചും കൂടി ചിലപ്പോ നിങ്ങൾക്ക് എളുപ്പമായിട്ട് ഇത് തോന്നാം. ഇത് കുഴപ്പമില്ല, പഠിക്കാനായിട്ട് ബുദ്ധിമുട്ടില്ലാത്തതാണ്. വേഗം നമുക്ക് പറഞ്ഞു മനസ്സിലാവുന്നതാണ്. ഭഗവത്ഗീതയിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ തന്നെയാണ് ഇതിലും പറഞ്ഞിരിക്കുന്നത്. പിന്നെ ആ മന്ത്രങ്ങളുടെ അർത്ഥം നമ്മൾ ഉപദേശാമൃതം പഠിച്ചു പോയ പോലെ തന്നെ അതിന്റെ അർത്ഥം നമുക്ക് പഠിച്ചിട്ട് പോകാം. അപ്പൊ നമുക്ക് എളുപ്പത്തിൽ നിങ്ങൾക്ക് എന്താണ് ഈശോപനിഷത്തിൽ പറഞ്ഞിരിക്കുന്നതെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പൊ അതിൽ തന്നെ നമുക്ക് ഈശോപനിഷത്ത് എന്ന് പറഞ്ഞ നമ്മൾ പറഞ്ഞൊരു ഉപനിഷത്താണ്. ഇതില് ഇൻട്രൊഡക്ഷനിൽ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. നമുക്ക് നാളെ ഒന്നാമത്തെ മന്ത്രം വെച്ച് നാളെ തുടങ്ങാം. ഇന്ന് നമുക്ക് ഇതിന്റെ അവതാരികയും ധ്യാന മന്ത്രവും ജസ്റ്റ് പറഞ്ഞിട്ട് നമുക്കിന്ന് ക്ലാസ് നിർത്താം. അപ്പൊ നമ്മള് എന്താണ് വേദം? വേദങ്ങൾ എന്താന്ന് വെച്ച് പറഞ്ഞാല്, വേദം എന്ന് വെച്ചാല് അറിവ് എന്നാണ് അർത്ഥം. വേദം എന്ന് വെച്ചാൽ എന്താണ്? അറിവ്. അപ്പൊ നമുക്കറിയാം ഈ വേദം എന്ന് പറഞ്ഞാല് ആദ്യം 4 വേദങ്ങളാണ്, അല്ലെ. നമ്മൾ ആദ്യം ഒറ്റ വേദമായിരുന്നു. ആ ഒരു വേദത്തിനെ 4 ആക്കിയിട്ട് ഡിവൈഡ് ചെയ്തു. ആരാണ് അത് ചെയ്തത്? വ്യാസദേവൻ, അല്ലെ. വ്യാസദേവൻ, ഭഗവാന്റെ അവതാരമായിട്ടുള്ള വ്യാസദേവൻ അതിന് 4 ആക്കിയിട്ട് തിരിച്ചു. ഏതൊക്കെയാണ് 4 വേദങ്ങള്? ഋഗ്വേദം, അല്ലെ. ഈ 4 വേദങ്ങളാക്കി തിരിച്ചു. കാരണം ഭഗവാന്റെ തന്നെ അവതാരമാണ് ആര്? വ്യാസദേവൻ. അപ്പൊ അദ്ദേഹത്തിന് അറിയാം കലിയുഗത്തിലുള്ള ജനങ്ങൾ എങ്ങനെയാണ്. നമുക്ക് ഓർമ്മയ്ക്ക് കുറവുണ്ടാവും, ബുദ്ധിക്ക് കുറവുണ്ടാവും എന്നൊക്കെ മുൻകൂട്ടി അറിയാവുന്നത് കൊണ്ട് തന്നെ ഈ 4 വേദങ്ങളെ ആക്കി തിരിക്കുകയാണ് ചെയ്തത്. ഈ വേദം എന്ന് പറയുന്നത് നമുക്ക് 4 ന്യൂനതകളുണ്ട്, നമുക്കറിയാം. അതുകൊണ്ടാണ് 4 ആക്കി തിരിക്കുന്നത്. ഈ 4 ന്യൂനതകൾ നമുക്കറിയാലോ. നമ്മളെ 4 ന്യൂനതകൾ ഏതൊക്കെയാണ് നമ്മൾ ഭഗവത്ഗീതയിൽ പഠിച്ചിട്ടുണ്ട്. ഏതൊക്കെയാണെന്ന് ഓർമ്മയുണ്ടോ? മായയ്ക്ക് വശംവദരാകുന്നു, പിന്നെ നമ്മുടെ ഇന്ദ്രിയങ്ങൾ അപൂർണമാണ്, പിന്നെ തെറ്റ് ചെയ്യാനുള്ള പ്രവണതയുണ്ട്, പിന്നെ ഒരെണ്ണം കൂടി ഉണ്ടല്ലോ. ഏതാണ്? വഞ്ചിക്കാനുള്ള പ്രവണതയുണ്ട്. 4 കാര്യങ്ങൾ നമ്മുടെ മനുഷ്യർക്കുള്ള ന്യൂനതകളാണ്. അപ്പൊ നമുക്ക് കുറെ ഇങ്ങനത്തെ ന്യൂനതകൾ, നമ്മുടെ ഇന്ദ്രിയങ്ങൾ അപൂർണമാണ്, നമുക്കത് ശരിയായ രീതിയിൽ ഒന്നും ഗ്രഹിക്കാനായിട്ട് സാധിക്കണതില്ല. അപ്പൊ അതിനെ 4 ആക്കിയിട്ട് വിഭജിച്ചു. അപ്പൊ നമുക്ക് എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് എന്ത് ചെയ്തത്? അത് മാറ്റി തന്നത്. അങ്ങനെ 4 ആക്കിയിട്ട് മാറ്റിയത്. അപ്പൊ വ്യാസമഹർഷിയാണ്, വ്യാസദേവനാണ് ഇതിന്റെ 4 ആക്കിയിട്ട് വിഭജനം ചെയ്തത്. ആരാണ്? വ്യാസദേവനാണ് ഇത് ചെയ്തത്. അപ്പോ ഇതിനെ ശബ്ദപ്രമാണം, നമ്മൾ ഈ വേദങ്ങളുടെ വേറൊരു പേരാണ് ശ്രുതി എന്നും കൂടി പറയും. ശ്രവണത്തിലൂടെയാണ് നമുക്ക് ഈ അറിവ് കൈമാറി വരുന്നത്. ശ്രുതി എന്നും പറയും ഇതിനെ. കാരണം ഈ വേദങ്ങള് ആരിൽ നിന്നാണ് നമുക്ക് കിട്ടിയത്? ഭഗവാനിൽ നിന്നാണ്. ഈ വേദങ്ങൾ ആരിൽ നിന്നാണ് കിട്ടിയത്? ഭഗവാനിൽ നിന്നാണ് നമുക്ക് കിട്ടിയത്, അല്ലെ. അപ്പൊ ഈ വേദങ്ങളുടെ
മനുഷ്യർക്ക് യാതൊരു ബന്ധമില്ല. മനുഷ്യരുടെ സൃഷ്ടിയല്ല എന്ത് വേദങ്ങള്. ഭഗവാൻ ഈ അറിവ് ആർക്കാ പറഞ്ഞു കൊടുത്തത്? ബ്രഹ്മാവിനാണ് പറഞ്ഞു കൊടുത്തത്. ബ്രഹ്മാവിന്റെ ഹൃദയത്തിലേക്കാണ് ഭഗവാൻ ആദ്യത്തെ ശ്ലോകം, ഭാഗവതത്തിലെ ആദ്യത്തെ ശ്ലോകത്തിൽ പറയുന്നില്ലേ, തേനേ ബ്രഹ്മഹൃദയ ആദ്യ കവിയെ മുഹ്യന്തിയ സൂരയ എന്ന് പറഞ്ഞ. അതായത് ആദ്യം ഭഗവാൻ ഈ അറിവ് അപ്പൊ ആർക്കാ കൊടുക്കുന്നത്? ബ്രഹ്മാവിന്റെ ഹൃദയത്തിലേക്കാണ് ആദ്യം ഈ അറിവ് പകർന്നു കൊടുക്കുന്നത്. അപ്പൊ ഇത് മനുഷ്യരായിട്ട് ബന്ധമില്ല. മനുഷ്യരല്ല ഇതിന്റെ സൃഷ്ടി നടത്തിയത്. ആരാണ്? ഭഗവാനാണ്. ഭഗവാനിൽ നിന്നാണ് ഈ വേദങ്ങള് വന്നിരിക്കുന്നത്. അപ്പൊ ഈ വേദങ്ങളെ നമ്മൾ അമ്മയായിട്ടാണ് കാണുന്നത്. വേദങ്ങളിൽ ശാസ്ത്രങ്ങൾ പറയുന്നത് എന്താണ്? അത് സത്യമാണ്. നമ്മുടെ അച്ഛൻ ആരാണെന്ന് ആരാ പറയുന്നത്? അമ്മയാ പറയുന്നത് അല്ലെ. നമുക്ക് അതിന് യാതൊരു സംശയവും ഇല്ല, അത് ഫൈനലാണ്. അതേപോലെ തന്നെ ഈ ശാസ്ത്രങ്ങളിൽ പറയുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ അതേപടി വിശ്വസിച്ച് നമ്മൾ അനുസരിച്ച് പോകുന്ന ശാസ്ത്രങ്ങൾ നമ്മൾ വിശ്വസിക്കണം. നമുക്കറിയാം, നമ്മൾ സാധാരണ മലം എന്താണ്? അഴുക്കായിട്ടുള്ള ഒരു വസ്തുവാണ് അല്ലെ. നമ്മൾ അത്രയും വൃത്തിയില്ലാത്തൊരു സംഭവമാണ് മലം. പക്ഷെ നമ്മള് ശുദ്ധീകരിക്കാനായിട്ട് ചാണകം എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു ജീവിയുടെ മലമാണ്. നമ്മൾ അത് ഉപയോഗിക്കുന്നുണ്ട് അല്ലെ. എന്തുകൊണ്ടാണ് നമ്മൾ അത് ഉപയോഗിക്കുന്നത്? നമ്മുടെ ശാസ്ത്രങ്ങളിൽ പറഞ്ഞത് കൊണ്ട് നമ്മൾ അത് ഉപയോഗിക്കുന്നു അല്ലെ. അതുകൊണ്ട് അപ്പൊ നമ്മൾ എന്ത് മനസ്സിലാക്കുക? ശാസ്ത്രത്തിൽ പറയുന്ന കാര്യം നമ്മൾ അത് അനുസരിക്കുന്നു. അതുപോലെ തന്നെ അസ്ഥി എങ്ങനെയാണ്? ഒരു മിനിറ്റ്. അപ്പോ ശാസ്ത്രങ്ങളില് പറഞ്ഞത് കൊണ്ട് നമ്മൾ അതനുസരിക്കുന്നു. അതുപോലെ തന്നെ അസ്ഥി ഒരു മൃഗത്തിന്റെ എല്ലാണല്ലോ. അത് ശരിക്കും നമ്മൾ അസ്ഥി എന്ന് പറഞ്ഞാൽ നമ്മൾ അതും എന്തായിട്ടാണ് നമ്മൾ കാണുന്നത്? അശുദ്ധമായിട്ടാണ് നമ്മൾ പറയുന്നത്. പക്ഷെ നമ്മൾ എന്ത് ചെയ്യുന്നു? നമ്മള് ശംഖ് പൂജയ്ക്ക് നമ്മൾ ഉപയോഗിക്കുന്നതാണ് ശംഖ്. നമ്മൾ അതെന്താണ്? ഒരു അസ്ഥി അല്ലത്, പക്ഷെ നമ്മൾ അത് ഉപയോഗിക്കുന്നത് എന്തുകൊണ്ട്? നമ്മുടെ ശാസ്ത്രങ്ങളിൽ പറഞ്ഞാൽ പിന്നെ നമ്മൾ അവിടെ എന്താണ്? പിന്നെ നമുക്ക് അവിടെ വേറെ ഒന്നുമില്ല, നമ്മൾ അതിൽ വിശ്വസിക്കുന്നു. അപ്പൊ ശാസ്ത്രങ്ങളിൽ പറയുന്ന കാര്യങ്ങൾ നമ്മൾ വിശ്വസിച്ചാണ് നമ്മൾ ചെയ്യുന്നത്. ഇത് മുഴുവൻ നമുക്ക് എവിടെന്നാ കിട്ടിയത്? ഭഗവാനിൽ നിന്നാണ് ഈ ശാസ്ത്രങ്ങൾ മുഴുവൻ വന്നിരിക്കുന്നത്. ഭഗവാനാണ് ഇതിന്റെയൊക്കെ സൃഷ്ടി, അല്ലാതെ മനുഷ്യരാൽ നിർമ്മിച്ചതല്ല ഇതൊന്നും. ഭഗവാനാൽ അത് ആർക്ക് പകർന്നു കൊടുത്തതാണ്? ബ്രഹ്മാവിന് പകർന്നു കൊടുത്തു. ബ്രഹ്മാവ് നാരദ മഹർഷിക്ക് പറഞ്ഞു കൊടുത്തു. നാരദ മഹർഷി വ്യാസമഹർഷിക്ക് പറഞ്ഞു കൊടുത്തു. വ്യാസമഹർഷി അതെന്ത് ചെയ്തു? ലിഖിതത്തിലാക്കി അല്ലെ. വ്യാസമഹർഷിയാണത്. കാരണം അപ്പോഴേക്കും പിന്നെ കലിയുഗം തുടങ്ങും. ഹരേ കൃഷ്ണ. അപ്പോ നമ്മളെവിടെ പറഞ്ഞത്? ബ്രഹ്മാവ് വ്യാസമഹർഷിക്ക് അസ്ഥിയെ കുറിച്ചാണ്. നാരദ മഹർഷി വ്യാസമഹർഷിക്ക് പറഞ്ഞെടുത്തു. വ്യാസമഹർഷിയാണ് അതെന്ത് ചെയ്തത്? അത് ലിഖിത രൂപത്തിലാക്കി വേദങ്ങളെ കാരണം എന്താണ്? അപ്പോഴേക്കും നമ്മളെ കലിയുഗമായി. കലിയുഗത്തിലുള്ളവർക്ക് എന്താണ്? കലിയുഗത്തിലുള്ളവർക്ക് അല്ലാതെ അത് മനസ്സിലാക്കാൻ സാധിക്കില്ല എന്ന് വ്യാസമഹർഷിക്ക് അറിയുന്നത് കൊണ്ട് എന്ത് ചെയ്തു? അദ്ദേഹം അത് എന്തിലാക്കി? എഴുതി വന്നു. അപ്പൊ ഇതിനെ നമ്മൾ എന്ത് പറയും? ശബ്ദ പ്രമാണെന്നും കൂടി പറയും. വൈദിക ജ്ഞാനത്തെ ശബ്ദ പ്രമാണെന്ന് വിളിക്കും. കാരണം ഇത് നമുക്ക് എങ്ങനെ കിട്ടിയതാണ്? ശ്രവണത്തിലൂടെയാണ് കിട്ടിയത്. കാരണം ബ്രഹ്മാവിനാണ് ഇത് ആദ്യം പറഞ്ഞു കൊടുക്കുന്നത്. ഭഗവാൻ ഹൃദയത്തിലേക്ക് കൊടുക്കാണ്. അപ്പൊ അത് ശബ്ദ പ്രമാണം എന്ന് പറയും. ശ്രുതി എന്ന് പറയില്ലേ. ശ്രവണത്തിലൂടെയാണ് നമുക്ക് ഇതൊക്കെ കിട്ടിയതെന്ന അർത്ഥത്തില്. പിന്നെ എന്തുകൊണ്ടാണ് ഇതില് വേദാന്ത സൂത്രം? പിന്നെ അടുത്തത് നമുക്ക് പറയണത് വേദാന്ത സൂത്രങ്ങള്. അപ്പൊ അതായത് ഈ വേദങ്ങള് ഇപ്പൊ എല്ലാവർക്കും അത് മനസ്സിലാക്കാനായിട്ട് സാധിക്കില്ല. ഈ വേദങ്ങളൊന്നും നമുക്ക് എല്ലാവർക്കും മനസ്സിലാക്കാനായിട്ട് സാധിക്കില്ല. അപ്പോ എന്താ ചെയ്തത്? ഈ വേദങ്ങളെ എളുപ്പത്തിൽ മനസ്സിലാക്കാനായിട്ട് അതിനെ എങ്ങനെയാക്കി? അതിനെ ചെറിയ ചെറിയ വ്യാഖ്യാനങ്ങളാക്കി, സൂത്രങ്ങളാക്കി.
സൂത്രങ്ങൾ എന്ന് വെച്ചാല് ഈ വേദങ്ങൾ മുഴുവൻ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കാത്തവർക്ക് അത് എളുപ്പത്തിൽ മനസ്സിലാക്കാൻ വേണ്ടിട്ട് അതിനെന്താക്കി ക്യാപ്സ്യൂൾ രൂപത്തിലാക്കി. അപ്പൊ അതെന്താവും, എല്ലാവർക്കും അത് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അതിനെയാണ് നമ്മൾ വേദാന്ത സൂത്രങ്ങൾ എന്ന് പറയുന്നത്. തത്വമസി അത് കുറെ നമുക്കത് മനസ്സിലാക്കാൻ പറ്റാതെ വരുമ്പോ അതിനൊരു ചെറിയൊരു ഒറ്റ വീടാക്കി കൊടുത്തത് തത്വമസി, അല്ലെങ്കിൽ ജന്മത്യാസിയത്യ, അങ്ങനെ ചെറിയ വേർഡുകളാക്കിയിട്ട് അതാണ് എന്ത് പറയുന്നത് വേദാന്ത സൂത്രം എന്ന് പറയുന്നത്. അതായത് അത് മുഴുവനും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കാണ്ട് വരുമ്പോ, അല്ലെങ്കിൽ നമുക്ക് അത്രയും സമയമില്ല ഇത് മുഴുവനും വായിക്കാനായിട്ട്. അങ്ങനെ ആയപ്പോ എന്തത് അതിനെ ക്യാപ്സ്യൂൾ രൂപത്തിലാക്കുന്നതാണ് എന്ത് വേദാന്ത സൂത്രം എന്ന് പറയുന്നത്. അതിനാണ് വേദാന്ത സൂത്രം എന്ന് വെച്ചാൽ മന്ത്രം എന്നാണ് അർത്ഥം. അപ്പൊ മന്ത്രങ്ങള് കുറെ ഒരുമിച്ച് ചേർന്നാലാണ് അതിന് നമ്മൾ എന്ത് പറയുന്നത് സൂത്രം എന്ന് പറയുന്നത്. ഇപ്പൊ വേദാന്ത സൂത്രം എന്ന് വെച്ചാൽ കുറെ വേദങ്ങളുടെ ഒരു സൂത്രം എന്ന് വെച്ചാൽ കുറെ മന്ത്രങ്ങൾ ഒരുമിച്ച് ചേർന്നതിനാണ് നമ്മൾ എന്ത് പറയുന്നത് സൂത്രം എന്ന് പറയുന്നത്. കുറെ സൂത്രങ്ങൾ ഒരുമിച്ച് ചേർന്ന നമ്മ അതിനെ സംഹിത എന്ന് പറയും. ഇപ്പൊ ബ്രഹ്മസംഹിത കുറെ സൂത്രങ്ങള് ഒരുമിച്ച് ചേർന്നിട്ടുള്ളതാണ് എന്ത് സംഹിത, ബ്രഹ്മസംഹിത. അത് കുറെ സൂത്രങ്ങൾ ഒരുമിച്ച് ചേർന്നിട്ടുള്ളതാണ്. ഇത് സൂത്രം എന്ന് പറഞ്ഞാല് കുറെ മന്ത്രങ്ങൾ അല്ലെങ്കിൽ ശ്ലോകങ്ങളൊക്കെ ഒരുമിച്ച് ചേർന്ന് നമുക്ക് അതിനെന്ത് പറയാം സൂത്രം എന്ന് പറയാം. ഈ വേദാന്ത സൂത്രം എന്ന് പറഞ്ഞാല് ഇത് മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് അല്ലെങ്കിൽ എളുപ്പത്തിൽ അത് മനസ്സിലാക്കാൻ സാധിക്കാത്തവർക്ക് അതിനെന്താക്കുന്നത് ക്യാപ്സ്യൂൾ രൂപത്തിലാക്കുന്നതാണ് എന്ത് വേദങ്ങളെ. അതാണ് വേദാന്ത സൂത്രം എന്ന് പറയുന്നത്. അപ്പോ ഇനി നമുക്കിതില് പറയുന്നത്, അപ്പൊ വേദങ്ങളുടെ ലക്ഷ്യം എന്താണ്? എപ്പോഴും വേദങ്ങൾ എന്തിനാ എല്ലാത്തിന്റെ ലക്ഷ്യം ഭഗവാനെ കുറിച്ച് അറിയാം അല്ലെ. ഭഗവാനെ കുറിച്ച് നമ്മൾ 15ാമത്തെ അധ്യായത്തിൽ ഭഗവത്ഗീതയിൽ പഠിക്കുന്നുണ്ട്. എല്ലാ വേദങ്ങളുടെ ലക്ഷ്യം എന്താണ്? ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കുക എന്നുള്ളതാണ് വേദങ്ങളുടെ ലക്ഷ്യം എന്ന് പറഞ്ഞത്. അപ്പൊ ഇതിനെ 4ആക്കിയിട്ട് തിരിച്ചിപ്പോ നമ്മളത് പറഞ്ഞു. ഇനി വേദം എന്ന് പറഞ്ഞാല് മാതാവിനെ പോലെയാണത്, സത്യമാണെന്ന് കണ്ടു. ഇനി നമുക്ക് ഇവിടെ പറയാനുള്ളത് ഈ ഉപനിഷത്ത് ഇതിലേക്ക് കടക്കാൻ. ഇപ്പൊ ഈ ഇതില് 4 വേദങ്ങളുണ്ടല്ലോ. ഈ 4 വേദങ്ങളില് ഏതൊക്കെയാണ് 4 വേദങ്ങള്? അതില് യജുർവേദത്തിന്റെ ഭാഗമാണ് ഇത് ഉപനിഷത്ത്. യജുർവേദം 4 വേദങ്ങളില് യജുർവേദത്തിന്റെ ഭാഗമാണ് ഇത് ഉപനിഷത്ത് എന്ന് പറയുന്നത്. ഈ ഉപനിഷത്ത് യജുർവേദത്തിന്റെ ഭാഗമാണ്. അപ്പൊ ഈ ഉപനിഷത്ത് എന്ന് വെച്ചാൽ എന്താ അർത്ഥം? ഉപനിഷത്ത് എന്ന് വെച്ചാല് ഗുരുവിൻ ഇരിക്കുക. ഉപാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇരിക്കുക. ഉപനിഷത്ത് എന്ന് വെച്ചാൽ അടുത്തിരിക്കുക. ആരുടെ അടുത്തിരുന്നാലാണ് നമുക്ക് ഈ അറിവ് കിട്ടുന്നത്? ഗുരുവിന്റെ അടുത്തിരിക്കുമ്പോൾ അല്ലെ. അപ്പൊ ഉപനിഷത്ത് എന്ന് വെച്ചാൽ അടുത്തിരിക്കുക. ആരുടെ അടുത്തിരിക്കണം? ഗുരുവിന്റെ അടുത്തിരിക്കുമ്പോഴാണ് നമ്മൾ എന്ത് പോണത്? നമ്മുടെ അജ്ഞാനം ഇല്ലാതെ ജ്ഞാനം നമുക്ക് കിട്ടുന്നത് എപ്പോഴാണ്? നമ്മൾ ഗുരുവിന്റെ അടുത്തിരിക്കുമ്പോഴാണ് നമുക്ക് ജ്ഞാനം കിട്ടുക. അപ്പൊ ഉപനിഷത്ത് എന്ന് വെച്ചാൽ അടുത്തിരിക്കുക. അപ്പൊ നമ്മൾ പഠിക്കുന്നത് ഉപനിഷത്താണ്, ഈശോപനിഷത്താണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. ഉപനിഷത്തുകൾ 108 ഉപനിഷത്തുകളുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട 10 ഉപനിഷത്തിൽ ഒരെണ്ണാണ് ഇത് ഈശോപനിഷത്ത്. അതാണ് നമ്മൾ പഠിക്കാനായിട്ട്. നമ്മൾ ആകെ ഒരെണ്ണേ പഠിക്കുന്നുള്ളൂ, അതാണ് ഈശോപനിഷത്ത് പഠിക്കുന്നത്. അപ്പൊ ഇതില് പറയുന്നത് മുഴുവൻ എന്തായിരിക്കും? മന്ത്രങ്ങളായിരിക്കും ഇതില് പറയുന്നത്. ഇത്രയും പറഞ്ഞത് മനസ്സിലായോ എല്ലാവർക്കും? ഇപ്പൊ ലാസ്റ്റ് പറഞ്ഞൊന്നും കൂടി ക്ലിയർ ആക്കോ മാതാജി? അതായത് യജുർവേദത്തിന്റെ ഒരു ഭാഗമാണ് ഉപനിഷത്തിന്റെ അല്ല, അങ്ങനെയല്ലേ? യജുർവേദത്തിന്റെ ഒരു ഭാഗമാണ് ഈശോപനിഷത്ത്. യജുർവേദത്തിന്റെ ഭാഗമാണ് ഈശോപനിഷത്ത്. യജുർവേദത്തിന്റെ ഭാഗം. ഉപനിഷത്ത് യജുർവേദത്തിന് കുറെ ഭാഗങ്ങളുണ്ട്. അതിലെ ഒന്നാണ് ഈശോപനിഷത്ത്. അതല്ലേ പറഞ്ഞ മാതാജി? യജുർവേദത്തിലെ ഒരു ഭാഗമായിട്ടാണ് നമ്മൾ ഇതിനെ പറയുന്നത് ഈശോപനിഷത്തിനെ പറയുന്നത്. ഇതൊക്കെ വേദങ്ങളിൽ തന്നെ വരുന്ന കാര്യങ്ങളാണല്ലോ. അപ്പൊ അതില് തിരിച്ചു പറഞ്ഞിരിക്കുന്നത്. എത്ര ഉപനിഷത്തുണ്ടെന്നാണ് മാതാജി പറഞ്ഞത്? 108. അതിൽ പ്രധാനപ്പെട്ടത് 10 ഉണ്ട്. അതിലൊരെണ്ണാണ് ഇത് നമ്മളെ ഈശോപനിഷത്ത്. മാതാജി ഉപ എന്ന് പറഞ്ഞാൽ അടുത്ത് അല്ലേ? അതെ, ഉപാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇരിക്കുക. അടുത്ത് യജുർവേദത്തിൽ തന്നെ 108 ഉപനിഷത്ത് ഉണ്ട് അല്ലേ? അതല്ലേ മാതാജി ഉദ്ദേശിച്ചത്? അല്ല, 108 ഉപനിഷത്ത് യജുർവേദത്തിലല്ല പറഞ്ഞ. ഈ ഈശോപനിഷത്ത് വരുന്നത് യജുർവേദത്തിന്റെ ഭാഗമാണെന്ന് പറഞ്ഞ. അപ്പൊ 108 ഉപനിഷത്തുകളുള്ളത് 4ലും കൂടിയാ? എല്ലാത്തിലും കൂടി തന്നെ. എല്ലാം വേദങ്ങളിൽ പറഞ്ഞിരിക്കുന്നതാണല്ലോ.
അപ്പൊ ഓരോന്നിന്റെ സബ്ജക്റ്റ് അനുസരിച്ചായിരിക്കും അത് വരുന്നത്. ഏതിലെന്ന് എനിക്കും അറിയില്ല. അപ്പൊ 4 വേദങ്ങളിലും കൂടിയിട്ട് 4 വേദങ്ങളിലും കൂടി 108 ഉപനിഷത്താണ് ഉള്ളത് അല്ലേ? അതല്ലേ ഉദ്ദേശിച്ചേ? മാതാജി എല്ലാവരും വന്നിരിക്കുന്നത് ഇതിൽ നിന്നല്ല, ഈ ശാസ്ത്രങ്ങളിൽ തന്നെയല്ല എല്ലാം കിട്ടിയിരിക്കുന്നത്. ടോട്ടലി വേദങ്ങളിൽ 108 ഉപനിഷത്തുണ്ട്. അതിൽ 10 ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളത്, 18 പുരാണങ്ങളുണ്ട്, 108 ഉപനിഷത്തുകളുണ്ട്. ഇതെല്ലാം നമുക്ക് എവിടെ നിന്നാണ് കിട്ടിയിരിക്കുന്ന? ശാസ്ത്രങ്ങളിൽ തന്നെയല്ല കിട്ടിയിരിക്കുന്നത്. അങ്ങനെ യജുർവേദത്തിന്റെ ഭാഗമാണ് ഈശോപനിഷത്ത് എന്നാണ് മാതാജി പറഞ്ഞത് അല്ലേ? ക്ലിയർ അല്ലേ? അതെ. അപ്പൊ നമ്മള് വ്യാസമഹർഷി എന്തുകൊണ്ടാണ് ഭാഗവതം രചിച്ചതെന്ന് നമുക്ക് അത് നമ്മൾ ഭാഗവത ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ടാവും. അതായത് എന്തുകൊണ്ടാണ് ഭാഗവതം രചിക്കാൻ കാരണം വ്യാസമഹർഷി? കാരണം അദ്ദേഹം ഈ പറഞ്ഞ പോലെ 18 പുരാണങ്ങളും ഇതൊക്കെ രചിച്ചിട്ടും അദ്ദേഹത്തിന് എന്ത് വന്നില്ല? 18 പുരാണങ്ങൾ രചിച്ചു, 108 ഉപനിഷത്തുകൾ രചിച്ചു, ഇതൊക്കെ രചിച്ചിട്ടും അദ്ദേഹത്തിന് സംതൃപ്തി വന്നില്ല, സന്തോഷം വന്നില്ല. എപ്പോഴാണ് അദ്ദേഹം എന്ത് രചിക്കുന്നത്? ഭാഗവതം രചിക്കുന്നത്. കാരണം ഭഗവാനെ കുറിച്ച് ഡയറക്റ്റ് വർണ്ണിക്കാത്തത് കൊണ്ട്, ഭഗവാനെ കുറിച്ച് വർണ്ണിച്ച് വിസ്തരിച്ച് എഴുതാനായിട്ട് ആര് പറയാണ്? നാരദ മഹർഷി ഉപദേശം കൊടുക്കാണ്. അങ്ങനെയാണ് ഏത് രചിക്കുന്നത്? ഭാഗവതം രചിക്കുന്നത്. ഇത്രയാണ് അപ്പൊ നമ്മുടെ അവതാരികയിൽ പറയുന്നത്. ഇനി നമുക്ക് ധ്യാന മന്ത്രത്തിൽ, അപ്പൊ നമുക്ക് ആകെ 18 മന്ത്രങ്ങളാണ് ഇതിലുള്ളത്. 18 മന്ത്രത്തില് ഒന്നാമത്തത് ആദ്യം പറയുന്നത് ധ്യാന മന്ത്രാണ്, 0 മന്ത്രം. ഒന്നാമത്തത് അല്ല, അതിന് മുന്നേ ധ്യാന മന്ത്രം ഉണ്ട് ഒരെണ്ണം. ആ ധ്യാന മന്ത്രം കഴിഞ്ഞിട്ടാണ് ഒന്നാമത്തെ തുടങ്ങുന്നത്. ധ്യാന മന്ത്രാണ് ആദ്യം വരുന്നത്. ഇത് അറിയണമല്ലോ. അതായത് ധ്യാനമന്ത്രം ഒരു മന്ത്രം, അത് കഴിഞ്ഞിട്ട് പിന്നെ 18 മന്ത്രം പ്ലസ് അപ്പൊ 19 മന്ത്രം ടോട്ടലി ഈശോപനിഷത്തിൽ പഠിക്കാനുണ്ട് നമുക്ക്. അപ്പൊ ഇത് നമുക്ക് പറഞ്ഞിട്ട് നിർത്താം. ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യതേ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യതേ. എന്താണ് ധ്യാന മന്ത്രത്തിൽ പറയുന്നത് നോക്കാം. പരമദിവ്യോത്തമ പുരുഷൻ സത്യവും പൂർണ്ണവും ആകയാൽ അദ്ദേഹത്തിൽ നിന്ന് ഉത്ഭവിക്കുന്ന ഈ പ്രതിഭാസിക പ്രപഞ്ചവും അതുപോലെ മറ്റുള്ളവും പരിപൂർണമാണ്. പൂർണ്ണതയിൽ നിന്നും ഉണ്ടാകുന്ന എന്തും സ്വയം പൂർണ്ണങ്ങളാണ്. അപ്പൊ പരമദിവ്യോത്തമ പുരുഷൻ സത്യമാണ്, പൂർണ്ണമാണ്. അപ്പൊ അദ്ദേഹത്തിൽ നിന്ന് ഉത്ഭവിക്കുന്ന എല്ലാ പ്രതിഭാസങ്ങളും എങ്ങനെയായിരിക്കും? പരിപൂർണമായിരിക്കും. പൂർണ്ണതയിൽ നിന്നുണ്ടാകുന്നത് എന്തും സ്വയം പൂർണ്ണങ്ങളാണ്. ഇവിടെ പരമദിവ്യോത്തമ പുരുഷൻ എങ്ങനെയാണ്? സത്യമാണ്, പൂർണ്ണനാണ്. ഭഗവാൻ പരമസത്യമാണ്, ഭഗവാൻ പൂർണ്ണനുമാണ്. അപ്പൊ അദ്ദേഹത്തിൽ നിന്ന് ഉത്ഭവിക്കുന്നതെല്ലാം എങ്ങനെയായിരിക്കും? അതേപോലെ തന്നെ പരിപൂർണമായിരിക്കും. പൂർണ്ണതയിൽ നിന്ന് എത്ര പൂർണ്ണങ്ങൾ ഉണ്ടായാലും ഭഗവാൻ എങ്ങനെ തന്നെ നിലനിൽക്കും? പൂർണ്ണനായിട്ട് തന്നെ. പൂർണ്ണതയിൽ നിന്നുണ്ടാകുന്നതെല്ലാം സ്വയം പൂർണ്ണങ്ങളാണ്. ഭഗവാൻ സമ്പൂർണനായതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൽ നിന്ന് അനേകം പൂർണ്ണങ്ങൾ ഉത്ഭവിച്ചാലും ഭഗവാൻ എങ്ങനെ തന്നെ നിലനിൽക്കും? സമ്പൂർണനായിട്ട് തന്നെ നിലനിൽക്കും. അപ്പൊ ഭഗവാൻ എങ്ങനെയാണ്? പരമസത്യമാണ്, പൂർണ്ണമാണ്. ഭഗവാനിൽ നിന്ന് ഉത്ഭവിക്കുന്നതെല്ലാം എങ്ങനെ തന്നെയായിരിക്കും? സ്വയം പൂർണ്ണങ്ങളായിരിക്കും. ഭഗവാൻ സമ്പൂർണനായത് കൊണ്ട് തന്നെ അദ്ദേഹത്തിൽ നിന്ന് അനേകം പൂർണ്ണങ്ങൾ ഉണ്ടായാലും ഭഗവാൻ എങ്ങനെ തന്നെ അവശേഷിക്കും? സമ്പൂർണനായിട്ട് തന്നെ ഭഗവാൻ അവശേഷിക്കുന്നു എന്നാണ് നമ്മളെ ധ്യാന മന്ത്രത്തില് പറയുന്നത്. മാതാജി അതൊന്ന് വെക്കാമോ? മാതാജി ഒന്ന് എഴുതി എടുത്തോട്ടെ. അതിന്റെ സ്ക്രീൻഷോട്ട് തരും മാതാജി, തരാട്ടോ. ഓക്കെ. പരമാത്മ സാക്ഷാത്കാരം, ബ്രഹ്മ സാക്ഷാത്കാരം എന്നിവ പരിപൂർണതയുടെ ഭാഗിക സാക്ഷാത്കാരം മാത്രമാണ്. അപ്പൊ അതായത് നമ്മൾക്കറിയാം പരമസത്യത്തെ സാക്ഷാത്കരിക്കുന്ന 3 ഭാവങ്ങള്: ബ്രഹ്മം, പരമാത്മ, ഭഗവാൻ, അല്ലെ? അതില് ബ്രഹ്മ സാക്ഷാത്കാരവും പരമാത്മ സാക്ഷാത്കാരം എന്താണ്? ആ പരിപൂർണമായിട്ടുള്ള ഭഗവത് സാക്ഷാത്കാരത്തിന്റെ ഭാഗികമായിട്ടുള്ള സാക്ഷാത്കാരമാണിത്. ബ്രഹ്മ സാക്ഷാത്കാരം പിന്നെ പരമാത്മ സാക്ഷാത്കാരം അറിയുന്നതാണ് നമുക്കത്. ഭഗവാൻ ആരാണ്? സച്ചിദാനന്ദനാണ്. ഭഗവാൻ സത്ത് ചിത്താനന്ദനാണ്. ഭഗവാൻ സച്ചിദാനന്ദൻ എന്ന് വെച്ചാൽ എന്താണ്? സത്ത് എന്ന് വെച്ചാല് സനാതനമായിട്ടുള്ളത്. സത്ത് എന്ന് പറഞ്ഞാൽ സനാതനമായിട്ടുള്ളത്. ചിത്ത് എന്ന് പറഞ്ഞാല് ജ്ഞാനം, പൂർണ്ണമായ ജ്ഞാനം. ആനന്ദൻ എന്ന് വെച്ചാല് പരമാനന്ദം. അപ്പൊ സച്ചിദാനന്ദനാണ് ആര്? ഭഗവാൻ. സത്ത് ചിത്താനന്ദനാണ് ഭഗവാൻ. സനാതനമായിട്ടുള്ള പരിപൂർണമായിട്ടുള്ള അറിവും പരിപൂർണമായ ആനന്ദവും ആരിലാണ്? ഭഗവാനിലാണ്. സച്ചിദാനന്ദനാണ് ഭഗവാൻ.
വിഗ്രഹ എന്നാൽ രൂപം എന്നർത്ഥം. പൂർണ്ണസത്ത രൂപരഹിതനല്ല. രൂപരഹിതനായിരുന്നെങ്കിൽ അഥവാ അവിടത്തെ സൃഷ്ടിയേക്കാൾ ഏതെങ്കിലും വിധത്തിൽ കുറവുള്ളവനെങ്കിൽ അവിടുന്ന് പൂർണ്ണമാകാനിടയില്ല. അപ്പൊ വിഗ്രഹ എന്ന് പറഞ്ഞാൽ എന്താണ്? രൂപം എന്നാണ് അർത്ഥം. വിഗ്രഹം ഒരു പൂർണ്ണസത്ത ഒരിക്കലും എങ്ങനെയല്ല? രൂപരഹിതനല്ല. ഒരിക്കലും പൂർണ്ണസത്ത രൂപരഹിതനല്ല. ഭഗവാൻ രൂപരഹിതനായിരുന്നെങ്കിൽ എന്ത് സാധിക്കില്ല? ഭഗവാന്റെ സൃഷ്ടികളും അതേപോലെ തന്നെ കുറവുള്ളവനെങ്കിൽ, ഭഗവാൻ എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ ഭഗവാന്റെ സൃഷ്ടികളും ഒരിക്കലും എങ്ങനെയാകില്ല? പൂർണ്ണമാകില്ല. ഭഗവാൻ സമ്പൂർണനായതുകൊണ്ടാണ് ഭഗവാന്റെ സൃഷ്ടികളും എങ്ങനെ വരുന്നത്? പൂർണ്ണമാകുന്നത്. അല്ലെങ്കിൽ ഒരിക്കലും ഭഗവാന്റെ സൃഷ്ടികൾക്ക് പൂർണ്ണത കൈവരിക്കാനായിട്ട് സാധിക്കില്ല. പരമപുരുഷന് അനന്ത ശക്തികളുണ്ട്. അവയെല്ലാം പൂർണ്ണതയുള്ളതാണ്. അപ്പൊ ഭഗവാന്റെ ശക്തികൾക്കൊക്കെ എങ്ങനെയുണ്ട്? എല്ലാത്തിനും പൂർണ്ണതയുണ്ട്. കാരണം ഭഗവാൻ സമ്പൂർണനാണ്. പ്രപഞ്ചത്തിലെ മറ്റൊരു ഏകകവും നിലനിൽപ്പിന് വേണ്ടി അധിക ശ്രമം നടത്താറില്ല. അപ്പൊ ഈ ഭൗതിക പ്രപഞ്ചത്തില് ഒന്നും എന്ത് ചെയ്യാറില്ല? നിലനിൽപ്പിന് വേണ്ടിയിട്ട് പ്രത്യേകം ശ്രമം നടത്തേണ്ടി വരില്ല. കാരണം ഈ ഭൗതിക പ്രപഞ്ചത്തിലെ എല്ലാതും ഭഗവാന്റെ നിയന്ത്രണത്തിലാണ്. ഭഗവാന്റെ സൃഷ്ടിയാണ്. അപ്പൊ എല്ലാവർക്കും എന്താണ്? ഈ ഭൗതിക പ്രപഞ്ചത്തില് ജീവിക്കേണ്ട എല്ലാ കാര്യങ്ങളും ആര് നൽകുന്നുണ്ട്? ഭഗവാൻ നൽകുന്നുണ്ട്. അപ്പൊ നമ്മൾ പ്രത്യേകം ഒന്നിനു വേണ്ടി എന്ത് ചെയ്യേണ്ടി വരാറില്ല? പ്രത്യേക ശ്രമം നടത്തേണ്ടി വരാറില്ല. കാരണം ഭഗവാന്റെ സൃഷ്ടിയാണ് എല്ലാതും. എല്ലാം പൂർണ്ണമായിട്ടുള്ളതാണ്. ആർക്കും ഒന്നിനെയും ആശ്രയിക്കേണ്ടി വരില്ല. കാരണം എല്ലാത്തിനും നമുക്ക് എന്ത് വരുന്നുണ്ട്? നമ്മൾ പ്രത്യേകം ഒന്നിനും ശ്രമം ചെയ്യേണ്ടി വരില്ല. എല്ലാതും ഈ ഭൗതിക പ്രപഞ്ചത്തില് നമുക്ക് നൽകിയിട്ടുണ്ട്. അപ്പൊ ഒന്ന് നിലനിൽപ്പിന് വേണ്ടിയിട്ട് ആർക്കും അധിക ശ്രമം നടത്തേണ്ടതായിട്ട് വരുന്നില്ല. പരിപൂർണ സത്തയെ സാക്ഷാത്കരിക്കുന്നതിന് വേണ്ടി ജീവസത്തകൾക്ക് എല്ലാ സൗകര്യങ്ങളും നൽകിയിട്ടുണ്ട്. മാത്രമല്ല ഈ ഭൗതിക പ്രപഞ്ചത്തില് ആ പരിപൂർണ സത്തയെ ഭഗവത് സാക്ഷാത്കാരത്തിന് വേണ്ടിയിട്ടുള്ള എല്ലാവിധ സൗകര്യങ്ങളും എവിടെ നൽകിയിട്ടുണ്ട്? ഈ ഭൗതിക പ്രപഞ്ചത്തിൽ നൽകിയിട്ടുണ്ട്. ഈ ജനന മരണ ചക്രത്തിൽ 84 ലക്ഷം യോനികളിലൂടെ പിന്നിട്ടതിന് ശേഷമാണ് മനുഷ്യജന്മം ലഭിക്കുന്നത്. നമുക്കറിയാം ഈ 84 ലക്ഷം ജീവികളിലൂടെ കടന്നു പോയിട്ടാണ് നമുക്ക് എന്ത് ലഭിക്കുന്നത്? ഈ ഒരു മനുഷ്യജന്മം കിട്ടുന്നത്. അപ്പൊ നമുക്ക് ഈ മനുഷ്യജന്മം കിട്ടിയാൽ തന്നെ നമുക്ക് ആ സാക്ഷാത്കാരത്തിന് വേണ്ടിയിട്ടുള്ള എല്ലാ സൗകര്യങ്ങളും എവിടെ ഉണ്ട്? ഈ ഭൗതിക പ്രപഞ്ചത്തിൽ ഭഗവാൻ നൽകിയിട്ടുണ്ട്. മനുഷ്യജന്മത്തിൽ പരിപൂർണതയെ സാക്ഷാത്കരിക്കാത്ത പക്ഷം ഭൗതിക പ്രകൃതി നിയമം അനുസരിച്ച് വീണ്ടും ജനന മരണ ചക്രത്തിലൂടെ ഇനി ആ ഒരു മനുഷ്യജന്മം കിട്ടിയിട്ടും നമ്മൾ എന്ത് ചെയ്യുന്നില്ല? ആ സാക്ഷാത്കാരത്തിന് ശ്രമിക്കാത്ത പക്ഷം നമുക്ക് എന്ത് വേണ്ടി വരും? വീണ്ടും ഈ ജനന മരണ ചക്രത്തിൽ നമ്മൾ പെട്ട് ഉഴലേണ്ടതായിട്ട് വരും. അതായത് ഈ ഭൗതിക ലോകത്തില് വീണ്ടും ജന്മം എടുക്കേണ്ടതായിട്ട് നമുക്ക് വരും. നാം ജീവിതത്തിലെ ഇന്ദ്രിയ സുഖാസ്വാദനത്തിന് വേണ്ടി പ്രകൃതിയിലെ വിഭവങ്ങളെ ചൂഷണം ചെയ്യാൻ ശ്രമിക്കരുത്. ഇന്ദ്രിയ ആസ്വാദനമാകുന്ന ജീവിതം മായയാണ്. അപ്പൊ നമ്മുടെ ഇന്ദ്രിയ ആസ്വാദനത്തിന് വേണ്ടിയിട്ട് ഈ ഭൗതിക പ്രകൃതിയിലെ വിഭവങ്ങളെ നമ്മൾ ഒരിക്കലും എന്ത് ചെയ്യാൻ പാടില്ല? ചൂഷണം ചെയ്യാൻ പാടില്ല. അപ്പൊ ഇന്ദ്രിയ ആസ്വാദനം എന്ന് പറയുന്ന ജീവിതം എന്താണ്? മായയാണെന്നാ പറയുന്നത്. ഇന്ദ്രിയ ആസ്വാദനത്തിന്റെ ജീവിതം മായയാണ്. നമ്മൾ ആസ്വാദനത്തിന് വേണ്ടിയിട്ട് ഒരിക്കലും ഈ ഭൗതിക പ്രകൃതിയിലെ വിഭവങ്ങളെ ചൂഷണം ചെയ്യാനായിട്ട് ശ്രമിക്കാൻ പാടില്ല. കരങ്ങൾ ശരീരത്തോട് ചേർന്നിരിക്കുമ്പോൾ മാത്രമാണ് ഒരു പൂർണ്ണ ഏകകമായി വർത്തിക്കുന്നത്. അതുപോലെ ജീവസത്ത പൂർണ്ണസത്തയുടെ ഭാഗവും അംശവും ആണ്. പൂർണ്ണസത്തയിൽ നിന്ന് വേർപെട്ടാൽ മായയുടെ പ്രാതിനിധ്യം കൊണ്ട് ജീവസത്തയ്ക്ക് പൂർണ്ണ സംതൃപ്തി ലഭിക്കാനാവില്ല. അപ്പൊ നമ്മുടെ കൈകള് നമ്മുടെ ശരീരത്തിൽ ചേർന്നിരിക്കുമ്പോഴാണ് ആ കൈക്ക് പ്രവർത്തിക്കാൻ സാധിക്കുന്നത്. അല്ലാതെ ഈ കൈ മാറ്റി വെച്ച് കഴിഞ്ഞാൽ ഈ ശരീരത്തിൽ നിന്ന് പുറത്തേക്ക് മാറ്റിയാല് നമുക്ക് എന്ത് സാധിക്കില്ല? നമ്മൾ ആ കൈ കൊണ്ട് നമുക്ക് പ്രവർത്തിക്കാൻ സാധിക്കില്ല. അതേപോലെ തന്നെയാണ് ജീവാത്മാവ്. ജീവാത്മാവ് ഭഗവാന്റെ അംശമാണ്. ആ പൂർണ്ണസത്തയുടെ അംശമാണ് ജീവാത്മാവ്. ആ പൂർണ്ണസത്തയിൽ നിന്ന് വേർപെട്ട് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് ആ ജീവാത്മാവിന് എന്താണ്? മായയുടെ പ്രാതിനിധ്യം കൊണ്ട് മായയുടെ സ്വാധീനം വരുമ്പോ ആ ജീവാത്മാവിന് പൂർണ്ണ സംതൃപ്തി ലഭിക്കില്ല. നമ്മളിപ്പോ തീയിന് ഉദാഹരണം പറഞ്ഞ തീപ്പൊരി, ആ തീപ്പൊരി തീയിൽ നിന്നും പോയി കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക? അത് മുകളിലേക്ക് പോയി അത് തന്നെത്താൻ അണഞ്ഞു പോകുന്നത്. അതേപോലെയാണ് എന്ത്? ജീവാത്മാക്കള് ഭഗവാന്റെ അംശമാണ്. പക്ഷെ ഭഗവാനിൽ നിന്ന് വേർപെട്ട് കഴിയുമ്പോൾ അതിനെന്താണ്? മായയുടെ സ്വാധീനം കൊണ്ട് അതിന് പൂർണ്ണ സംതൃപ്തി ലഭിക്കാനായിട്ട് സാധിക്കില്ല. മനുഷ്യജന്മത്തിന് പൂർണ്ണത കൈവരിക്കാൻ പൂർണ്ണ സത്തയുടെ സേവനത്തിൽ ഏർപ്പെടണം. ലോകത്തുള്ള എല്ലാ സേവനങ്ങളും പൂർണ്ണ സത്തയുമായി പൊരുത്തപ്പെടാത്ത കാലത്തോളം അപൂർണമായിട്ട് തന്നെ നിലനിൽക്കും. അപ്പൊ മനുഷ്യജന്മത്തിന്റെ പൂർണ്ണത എന്ന് പറയുന്നത് എന്താണ്? ഭഗവാനെ സേവിക്കുക എന്നുള്ളതാണ്. ഭഗവത് സേവനത്തിൽ മുഴുക എന്നുള്ളതാണ് ജന്മത്തിന്റെ പരിപൂർണത എന്ന് പറയുന്നത്. സത്യത്തിന്റെ പരമമായ സത്യത്തെ സാക്ഷാത് എന്ത് ചെയ്യുക? സേവനം ചെയ്യുക.
അതാണ് നമ്മുടെ പരമമായ ധർമ്മം. അത് ചെയ്യാത്തടത്തോളം നമുക്ക് ഒരിക്കലും എന്തുണ്ടാവില്ല, പൂർണ്ണ സത്യവുമായി പൊരുത്തപ്പെടാത്തടത്തോളം നമുക്ക് അപൂർണമായിട്ട് തന്നെ നമ്മൾ നിലനിൽക്കേണ്ടി വരും. അപ്പൊ എപ്പോഴും നമ്മുടെ ലക്ഷ്യം എന്താണ്? നമ്മൾ ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെടാന്നുള്ളതാണ് നമ്മുടെ പരമമായ ലക്ഷ്യം. അത് നമ്മൾ ചെയ്യാത്തടത്തോളം കാലം നമ്മൾ അപൂർണമായിട്ട് തന്നെ നിലനിൽക്കുന്നു. എല്ലാം പൂർണ്ണ സത്യവുമായി ബന്ധപ്പെടുത്തി ചെയ്തു കഴിഞ്ഞാൽ ചേർന്ന് നിൽക്കുന്ന അംശങ്ങളും സ്വയം പൂർണ്ണങ്ങളായി തീരും. അപ്പൊ നമ്മൾ എല്ലാം ഭഗവാനുമായിട്ട് ബന്ധപ്പെടുത്തി ചെയ്യുകയാണെങ്കിൽ, ആ ഭഗവാന്റെ ചേർന്ന് നിൽക്കുകയാണെങ്കിൽ നമ്മൾ എന്താണ്, നമ്മുടെ അംശങ്ങളും സ്വയം പൂർണ്ണങ്ങളായിട്ട് തീരും എന്നാണ് പറയുന്നത്. അപ്പൊ എല്ലാതും ഭഗവാനുമായിട്ട് ബന്ധപ്പെടുത്തി ചെയ്തു കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ചേർന്ന് നിൽക്കുന്ന അംശങ്ങൾ എല്ലാം എന്തായിട്ട് മാറും? സ്വയം പൂർണ്ണങ്ങളായിട്ട് തീരും. അതായത് ഭഗവാൻ പൂർണ്ണനായതുകൊണ്ട് തന്നെ ഭഗവാനുമായിട്ട് എന്ത് ചേർന്നാലും അതും എന്താക്കാം? പൂർണ്ണങ്ങളായിട്ട് തീരാണ് ചെയ്യുന്നത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. മാതാജി പ്രണാമം. മാതാജി ഇതിന്റെ ലിങ്ക് തരുവോ നാളേക്ക്? ആ പ്രഭു തന്നെ ലിങ്ക് തരില്ല? മാതാജി ആയിരിക്കില്ല കേട്ടോ ചോദിച്ചത്, നമ്മുടെ ശ്ലോകങ്ങളായിരിക്കും. ശ്ലോകങ്ങളെ ശ്ലോകം പഠിക്കാനുള്ളത് മാതാജിയിലുണ്ടോ? രശ്മി മാതാജിയില് ഇല്ല മാതാജി, ഞാൻ അഞ്ജന മാതാജി വിളിച്ചിട്ട് ഡീറ്റെയിൽസ് ഒന്ന് എടുത്തേക്കാം. പൂർണ്ണമിതോ എന്നുള്ള ആ ശ്ലോകമാണോ മാതാജി പഠിക്കേണ്ടത്? നമ്മള് ഉപദേശാമൃതം ഇടുന്ന പോലെ തന്നെയാണ് ഇതിന്റെ ആ ശ്ലോകവും അതിന്റെ മീനിങ്ങും മാത്രം ഇടാനായിട്ട്. അല്ലെങ്കിൽ നിങ്ങൾ ആ ക്ലാസ്സിന്റെ റെക്കോർഡിങ് സ്ക്രീൻഷോട്ട്, പക്ഷെ അതിൽ അക്ഷരത്തെറ്റുണ്ടാവും, അത് സ്ലൈഡിൽ മിസ്റ്റേക്ക് ഉണ്ട്. അത് ഇട്ട് തരുമോ മാതാജി? തരാം. ആ ശരി. പിന്നെ കാരണം മറ്റേ ഉപദേശാമൃതം എനിക്ക് ഫുള്ളായിട്ടും കേൾക്കാനൊന്നും കേറാനും പറ്റിയില്ല. കേട്ടോ. എന്റെ അടുത്തുണ്ട് മാതാജി. ശ്ലോകം ഇത് പഠിച്ചോളൂ, ഈ ശ്ലോകം പഠിച്ചോളൂ. പൂർണ്ണമിത ഉണ്ടല്ലോ, അതല്ല മന്ത്രം ഒന്ന്. ശ്ലോകമല്ല മന്ത്രം. ഈശാവാസ്യം പൂർണ്ണമിതം പൂർണ്ണാത് പൂർണ്ണമുദച്യതേ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യതേ. ഒരുപ്പെട്ട എല്ലാവർക്കും ആ മന്ത്രം അറിയാം, പഠിക്കുന്നതല്ല. പൂർണ്ണമതം മാതാജി ഒരു സംശയമുണ്ട്. ഈ ഫീൽഡിൽ ഞാൻ LKG ഹരേ കൃഷ്ണ. മാതാജി ഞാൻ ക്വസ്റ്റ്യൻ ആൻസർ മാതാജിക്ക് ഇട്ടിട്ടുണ്ട്. ഇതില് ഇപ്പൊ രശ്മി മാതാജി നമ്പറിൽ കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇതില് ക്വസ്റ്റ്യൻ ആൻസർ ഞാനിപ്പോ പറഞ്ഞു പോകാം. ഇത് ഇതിന്റെ ഒന്നാമത്തത് കേട്ടോ, ഇപ്പൊ ഇട്ടിരിക്കുന്ന ഫസ്റ്റത്തെ ഏറ്റവും മുകളില്. വേദം എന്നാൽ എന്താണ്? വേദം എന്ന് വെച്ചാൽ എന്താണ്? അറിവ്. അറിവ്. വ്യക്താത്മാവിന് കാണുന്ന 4 ന്യൂനതകൾ ഏതൊക്കെയാണ്? മായയാലകപ്പെട്ടിരിക്കുന്നു, വഞ്ചിതരാകാനുള്ള സാധ്യതയുണ്ട്, വഞ്ചിക്കപ്പെടാനുള്ള പ്രവണത, അപൂർണമാണ്. 4. വേദങ്ങളുടെ മറ്റൊരു പേര് നമ്മൾ എന്താ പറഞ്ഞത്? ശ്രുതി. വൈദിക ജ്ഞാനത്തെ ശബ്ദപ്രമാണം എന്ന് വിളിക്കാൻ കാരണം എന്താണ്? എങ്ങനെയാ കിട്ടിയത്? ശ്രവണത്തിലൂടെ അതുകൊണ്ടാണ് അതിന് അങ്ങനെ പറയുന്നത്. ഒരു ഗുരുവിന് വേണ്ട യോഗ്യതകൾ, ആധ്യാത്മിക ഗുരുവിന് വേണ്ട യോഗ്യതകൾ, അതായത് നമ്മൾ ഒരെണ്ണം പഠിച്ചു ഉപദേശാമൃത പ്രകാരം, രൂപഗോസ്വാമിയുടെ ഉപദേശപ്രകാരം നമുക്കറിയാം ഒരു ഗുരുവിന് വേണ്ട യോഗ്യതകള്. അത് കൂടാതെ ഒരു 2 യോഗ്യത കൂടി ഇതിൽ പറയുന്നത്, ഒരു ഗുരു എന്ന് പറയുന്നത് എങ്ങനെയായിരിക്കണം? ശരിയായ സ്രോതസ്സിൽ നിന്ന് പഠിച്ച വ്യക്തിയായിരിക്കണം. ആ ഗുരു പരമ്പരയിലൂടെ വന്ന വ്യക്തിയായിരിക്കണം. വൈദിക ജ്ഞാനം, അതായത് ഈ ശാസ്ത്രങ്ങള് ശരിയായ സ്രോതസ്സിൽ നിന്ന് ആ പരമ്പരയിലൂടെ പഠിച്ചൊരു വ്യക്തിയായിരിക്കണം ആര്? ഗുരു. ഒരു ആധ്യാത്മിക ഗുരു എന്ന് പറയുന്നത് അതുകൂടി ഇതിൽ പറയുന്നുണ്ട് കേട്ടോ. അതായത് ഗുരു പരമ്പരയിലൂടെ വന്നിരിക്കുന്ന ശരിയായ സ്രോതസ്സിൽ നിന്നായിരിക്കണം ആ ഗുരു അറിവ് നേടേണ്ടത്. അങ്ങനെയുള്ള വ്യക്തിയായിരിക്കണം ഗുരു. പിന്നെ ഈ തുടക്കത്തിൽ ഒരു വേദം മാത്രം ഉണ്ടായിരുന്നതിന് 4 വേദങ്ങളായിട്ട് തിരിച്ചതാരാണ്?
വ്യാസൻ. എന്തുകൊണ്ടാണ് അത് ചെയ്തത്? ഏതൊക്കെയാണ്? എളുപ്പം പഠിക്കുന്നതിന് യജുർവേദം യജുർവേദം സാമവേദം അഥർവവേദം. കലിയുഗത്തിലെ നമ്മളെ പോലുള്ളവർക്ക്, അതായത് കലിയുഗത്തിലെ ജനങ്ങൾക്ക് ഇല്ലാത്തവരുമായി. അതെ, കലിയുഗത്തിലുള്ള ജനങ്ങൾക്ക് എളുപ്പത്തിൽ മനസ്സിലാക്കാൻ വേണ്ടിട്ട്. ഹരികൃഷ്ണ മാതാജി, ഗുരുവിന്റെ അത് 2 കൂടിയുള്ള ഒന്നല്ലേ പറഞ്ഞുള്ളൂ? ശരിയായ സ്രോതസ്സിൽ നിന്ന് അറിവ് നേടിയവരാവണം ഗുരു. ഒരു പരമ്പരയിലൂടെ പഠിച്ച പരമ്പരയിലൂടെയുള്ള വ്യക്തിയായിരിക്കണം, ശരിയായ സ്രോതസ്സിൽ നിന്ന് നേടിയതായിരിക്കണം. അതായത് ബുദ്ധി കുറഞ്ഞ ജനവിഭാഗങ്ങളായിട്ടുള്ളവരെ എല്ലാവരും ഉദ്ദേശിച്ചിട്ടാണ് എന്ത് ചെയ്തത്? ഇതിന് 4ആക്കി തിരിച്ചത്. പറഞ്ഞത് ബുദ്ധി കുറഞ്ഞ ജനവിഭാഗങ്ങളായിട്ടുള്ള സ്ത്രീവർഗത്തെയും ശൂദ്രവർഗത്തെയും ദ്വിജബന്ധു വർഗത്തെയും പരിഗണിച്ചുകൊണ്ട് ഇതിനെന്താക്കി തിരിച്ചു? 4ആക്കിയിട്ട് അടുത്തത് ദ്വിജബന്ധു എന്താണ്? ദ്വിജബന്ധു എന്ന് പറഞ്ഞാല് ഒരു ഉന്നത കുലത്തിൽ ജനിച്ചിട്ടും അതിന്റെ യോഗ്യതകളൊന്നും ഇല്ലാത്ത വ്യക്തിയെ നമുക്ക് എന്ത് പറയാം? ദ്വിജബന്ധു എന്ന് പറയാം. അതായത് ഒരു ഉന്നത കുലത്തിൽ, ഒരു ബ്രാഹ്മണനാണെങ്കിൽ ബ്രാഹ്മണ കുലത്തിൽ ജനിച്ചു, പക്ഷെ ബ്രാഹ്മണന്റേതായിട്ടുള്ള യോഗ്യതകളൊന്നും നേടാത്ത പക്ഷം ആ വ്യക്തിയെ നമ്മൾ എന്ത് പറയും? ദ്വിജബന്ധു എന്ന് പറയാനായിട്ട് സാധിക്കും. എന്തുകൊണ്ടാണ് വേദവ്യാസൻ ശ്രീമദ് ഭാഗവതം രചിച്ചത്? ബാക്കിയെല്ലാം എല്ലാം രചിച്ചിട്ടും അദ്ദേഹത്തിന് ആ സന്തോഷം കിട്ടുന്നില്ല. അപ്പോഴാണ് ഗുരുവായിട്ടുള്ള മഹർഷിയുടെ നിർദ്ദേശപ്രകാരം എന്ത് ചെയ്യുന്നത്? ഭാഗവതം രചിക്കുന്നത്. വേദാന്ത സൂത്രം എന്ന് പറഞ്ഞാൽ എന്താണ്? വേദങ്ങളുടെ സംഗ്രഹം. വേദങ്ങളെ ക്യാപ്സ്യൂൾ രൂപത്തിലാക്കി നമുക്ക് എളുപ്പത്തിൽ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ക്യാപ്സ്യൂൾ രൂപത്തിലാക്കുക. അതാണ് വേദാന്ത സൂത്രം. ഇനി ധ്യാന ശ്ലോകത്തിൽ എന്താ പറയുന്നത്? പൂർണ്ണമാണ്. ഭഗവാനിൽ നിന്ന് ഉത്ഭവിക്കുന്നതെല്ലാം സ്വയം പൂർണ്ണമാണ്. സത്യവും പൂർണ്ണവുമാകിയ പ്രപഞ്ചവും അതുപോലെ സത്യത്തെ സേവനം ചെയ്യുക അപൂർണമായി അവശേഷിക്കുന്നു. അതായത് അതിലത് പറഞ്ഞത് ഭഗവാൻ പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ സത്യമാണ്, പൂർണ്ണനാണ്. അതുകൊണ്ട് തന്നെ ഭഗവാനിൽ നിന്ന് ഉത്ഭവിക്കുന്നതെല്ലാം എങ്ങനെയായിരിക്കും? പരിപൂർണങ്ങളായിരിക്കും. ഭഗവാനിൽ നിന്ന് എത്ര പൂർണ്ണങ്ങൾ ഉണ്ടായാലും ഭഗവാൻ എങ്ങനെ തന്നെ നിലനിൽക്കും? സമ്പൂർണനായിട്ട്. എത്ര അനേകം പൂർണ്ണങ്ങൾ ഉത്ഭവിച്ചാലും ഭഗവാൻ സമ്പൂർണനായിട്ട് തന്നെ നിലനിൽക്കും എന്നാണ് ഇതിൽ പറയുന്നത്, ഈ ധ്യാന മന്ത്രത്തിൽ പറയുന്നത്. മനുഷ്യജന്മത്തിന്റെ പൂർണ്ണത കൈവരിക്കാൻ സാധിക്കുന്നത് എങ്ങനെയാണ്? സാക്ഷാത്കാരം ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ അല്ലെ? ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുക, ഭഗവാനോട് ചേർന്ന് നിന്ന് ഭഗവത് സേവനം ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് മനുഷ്യജന്മത്തിന് പൂർണ്ണത കൈവരിക്കാനായിട്ട് സാധിക്കുന്നത്. മനുഷ്യജന്മത്തിന്റെ പൂർണ്ണത എന്ന് പറഞ്ഞ എന്താണ്? നമ്മള് ഭഗവത് സേവനം ചെയ്തുകൊണ്ടിരിക്കുക. സത്യചിത്ത് ആനന്ദം എന്ന് വെച്ചാൽ എന്താണ്? ആനന്ദം, പരമാനന്ദം അല്ലെ? സത്ത് എന്ന് വെച്ചാല് ശാശ്വതമായിട്ട്, വെച്ചാല് ആനന്ദം. ആനന്ദം എന്ന് പറഞ്ഞാല് സച്ചിദാനന്ദൻ എന്ന് പറഞ്ഞാൽ എന്താണ്? സത്ത്, ശരിയായ ജ്ഞാനം, പിന്നെ അതുപോലെ തന്നെ ആനന്ദം. ഇതൊക്കെയുള്ളതാണ് ആര്? സച്ചിദാനന്ദനാണ് ഭഗവാൻ എന്ന് പറയുന്നത്. പരിപൂർണമായിട്ടുള്ള ഇതൊരു വേട് പറയുമല്ലോ, സർവജ്ഞനാണ് ഭഗവാൻ. അതുപോലെ തന്നെ ഭഗവാൻ എന്താണ്? പരമാനന്ദം അനുഭവിക്കുന്നവനാണ് ആര്? ഭഗവാൻ. സച്ചിദാനന്ദനാണ് ഭഗവാൻ. അത്രയാണ് നമ്മുടെ ഫസ്റ്റത്തെ ക്വസ്റ്റ്യൻസ്. നാളെ തൊട്ട് 1ാമത്തെ മന്ത്രം നമുക്ക് തുടങ്ങാം.